Hi all, assalamu alaikum, welcome back to my channel sryummyworld. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന സേമിയ കൊണ്ട് ഒരു അടിപൊളി ബോണ്ടയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. 4 മണിക്കൊക്കെ എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സേമിയ ബോണ്ടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകണ മുന്നേ നിങ്ങൾ ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 1/2 കപ്പ് സേമിയൻ, 1/4 കപ്പ് തൈര്, വലിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് 1/4 കപ്പ്, 1/4 കപ്പ് മൈദ, 1 ടേബിൾ സ്പൂൺ മല്ലിയില, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, പിന്നെ 2 പച്ചമുളക്, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ സേമിയ നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ സേമിയ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലത്തെ വെള്ളമൊന്ന് ഊറ്റിയെടുക്കാം. ഇപ്പോൾ ഇതാ സേമിയൻ്റെ വെള്ളമൊക്കെ പോയിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് 1/4 കപ്പ് മൈദ ഇട്ടെടുക്കാം, 1/4 കപ്പ് തൈര്, 1/4 കപ്പ് വലിയ ഉള്ളി. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടി, ഉപ്പ്, ബേക്കിംഗ് സോഡ, മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയില, പച്ചമുളക്, ഇഞ്ചി ഒക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് കുഴച്ചെടുക്കാം. നന്നായി മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ വെള്ളം ഒഴിച്ചെടുക്കാം. ഇനി ഇതൊരു 10-15 മിനിറ്റ് മാറ്റി വെക്കാം. ഇപ്പോൾ ഇതാ 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്ത് വെക്കാം. ഇപ്പോൾ ഇതാ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ ചെറിയ ബോളായിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതാ നന്നായി മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വേറൊരു ബോളിലേക്ക് മാറ്റാം. അപ്പോൾ ഇതാ നമ്മളെ സേമിയ ബോണ്ട റെഡിയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി സേമിയ ബോണ്ടയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബൈ, അസ്സലാമു അലൈക്കും, താങ്ക് യു.